ഫ്രണ്ട്സ്, SJ ടേസ്റ്റി ഫുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ സാൻഡ്വിച്ചാണ്. ഞങ്ങളിവിടെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. കൊച്ചിന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2 പീസ് ചിക്കൻ എടുത്താണിത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചേരുവകളാണ് പറയാൻ പോകുന്നത്. ചിക്കൻ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇച്ചിരി ഉപ്പിടണം, ഇത്തിരി ക്രഷ്ഡ് ചില്ലി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് ഇച്ചിരി ഇട്ട്, ഇത്ര അധികം ഇട്ടത്, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഷെസ്വാൻ സോസാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇത് വേണമെങ്കിൽ ഇടാം, ഓപ്ഷനിലാണ്. ഇതിട്ട ടേസ്റ്റ് ഉണ്ടാകും. ഇത്ര 1/2 ടീസ്പൂൺ ഇടുക. തൈര്, നല്ല കട്ട തൈരാണ് ഇത്, ഒരു കയ്യിലിടണം. നമുക്ക് തൈരില്ലെങ്കിൽ നമുക്ക് നാരങ്ങനീരും ഒഴിച്ചാലും മതി. അപ്പം ഞാൻ 2 തൈരാണ് ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 1/2 മണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് എന്താ കുറവെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ഇട്ടാച്ചാൽ മതി. കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറക്കാം. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും എരിവനുസരിച്ച് ചെയ്താൽ മതി. ഒരു 1/2 മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. ആദ്യം ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കുക. നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ വറക്കണേ. ഇച്ചിരി ഉള്ളാതെ ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് ഇടണം. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ 1/2 ഭാഗം സവാള ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. 1/2 ക്യാപ്സിക്കം അരിഞ്ഞ്, പിന്നെ തക്കാളി അതേപോലെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. 4-5 പച്ചമുളക്, പിന്നെ കുറച്ച് സവാളയും തക്കാളിയും മാറ്റി വെക്കണം. നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതാണത്. നമുക്ക് ഇത്തിരി ബട്ടർ ചട്ടിക്കകത്ത് പെരട്ടാം. ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് അധികം ഇടാം കേട്ടോ. ബട്ടർ നെയ്യ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇടാം. പിന്നെ വേറെ രീതിയിൽ വെച്ചാൽ മുട്ടയിൽ ബ്രെഡ് മുക്കിയിട്ട് അതിലും സാൻഡ്വിച്ച് നമുക്ക് ചെയ്യാം. അതിനെക്കാട്ടി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് മൊരിയണം കേട്ടോ. ഇതായിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യണം അങ്ങനെ നോക്കാം. അത് നമുക്ക് ഷെസ്വാൻ സോസ് ഇത് ഉണ്ടാക്കണം. ഞാൻ വീഡിയോ യൂസ് ഞാൻ ഇടാൻ കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇത് പരത്തുക. നേരത്തെ തയ്യാറാക്കി ഫില്ലിങ് ഇടുക. പിന്നെ ഒണിയൻ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല അത്, പിന്നെ ഇത്തിരി ടൊമാറ്റോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ചീസ് ഇടാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില വെക്കാം കേട്ടോ. ഇതിപ്പോൾ മല്ലിയിലില്ല ഓൾറെഡി. നമുക്ക് അടുത്ത ബ്രെഡും കൂടെ വയ്ക്കാം. ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ചീസൊന്ന് മെൽറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പിള്ളേർക്കാണെങ്കിൽ നല്ല ഇഷ്ടമാകും. ആ ചീസൊക്കെ ഒന്നൊരു നല്ല ടേസ്റ്റായിട്ട് വരും.